ശബരിമലയുടെ പേരിൽ മുതലെടുപ്പ് നടത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാകുന്ന ഒരു വാർത്ത ശബരിമലയിൽ നിന്ന് തന്നെ വരുന്നുണ്ട്. ബി ജെ പിയുടെ പത്തനംതിട്ട ജില്ലാ വൈസ് പ്രസിഡന്റ് നടത്തുന്ന ദുരൂഹമായ ഇടപെടലുകൾ ദേവസ്വം വിജിലൻസും പോലീസിന്റെ ഇന്റലിജൻസ് വിഭാഗവും അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞ ഒരു വലിയ പരാതി. ശബരിമലയിലെ കടകൾ ലേലത്തിനെടുക്കുന്ന കാര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരാളാണ് ബി ജെ പിയുടെ പത്തനംതിട്ട ജില്ലാ വൈസ് പ്രസിഡന്റ് കൂടിയായ അയ്യപ്പൻകുട്ടി. അങ്ങനെ അയ്യപ്പൻകുട്ടി മുഹമ്മദ് സുനീർ എന്ന ബിനാമി ഇടപാടുകാരനെ ഒന്നിച്ച് ശബരിമലയിലെ കടകളുടെ ലേലത്തിൽ നടത്തുന്ന വലിയ കൃത്രിമത്വങ്ങളും ഒളിച്ചുകളികളും ഇപ്പോൾ പുറത്തു വരാൻ തുടങ്ങുകയാണ്. ശബരിമലയിൽ ഇത്തവണ പണ്ടത്തേതുപോലെ ആളുകളൊന്നും വരാത്ത ഒരവസ്ഥ ഉള്ളതുകൊണ്ട് തന്നെ അവിടെ കടമുറികളുടെ ലേലം കഴിഞ്ഞ തവണത്തെ പോലെ സജീവമായൊന്നും നടന്നില്ല. 50 ലക്ഷം രൂപയ്ക്കൊക്കെ ലേലം ചെയ്തിരുന്ന കടമുറികൾ ഇത്തവണ 1 ലക്ഷം രൂപയ്ക്കും 1.5 ലക്ഷം രൂപയ്ക്കും ഒക്കെയാണ് പോയത്. അങ്ങനെ 1 ലക്ഷം രൂപയ്ക്കും 1.5 ലക്ഷം രൂപയ്ക്കും ഒക്കെയുള്ള കടകൾ ലേലത്തിലെടുത്ത് അത് വൻതുകയ്ക്ക് മറിച്ചു വിൽക്കുന്ന ഒരു ലോബിക്ക് നേതൃത്വം നൽകുന്നയാളാണ് ഈ അയ്യപ്പൻകുട്ടി എന്നാണ് ഇപ്പോൾ പരാതി ഉയർന്നിരിക്കുന്നത്. അതിനെതിരായി ദേവസ്വം വിജിലൻസിന്റെ പ്രാഥമിക അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. 1.5 ലക്ഷം രൂപയ്ക്ക് മാളികപ്പുറം ഫ്ലൈഓവറിന് താഴെയുള്ള കടമുറികൾ വാടകയ്ക്കെടുത്ത അയ്യപ്പൻകുട്ടി അത് 6 ലക്ഷം രൂപയ്ക്കാണ് മറിച്ചു വിറ്റത്. അപ്പോൾ 1.5 ലക്ഷം രൂപയ്ക്ക് എടുക്കുക, 6 ലക്ഷം രൂപയ്ക്ക് മറിച്ചു വിൽക്കുക. അയ്യപ്പന് വേണ്ടി സർവവും ത്യജിക്കാൻ നടക്കുന്നവരാണ്, അയ്യപ്പന് സംരക്ഷിക്കുന്നവർ എന്ന വ്യാജേന ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ നടക്കുന്നവരാണ് അവർ. അയ്യപ്പന്റെ മൂക്കിന് കീഴിൽ തന്നെ ഇരുന്ന് ഇത്തരത്തിലുള്ള തീവട്ടിക്കൊള്ളയാണ് നടത്തുന്നത്. നേരത്തെയും കടമുറികൾ ലേലത്തിനെടുക്കുകയും അത് ഈ മുഹമ്മദ് സുനീറിനെ പോലുള്ള ആളുകളുമായി ചേർന്ന് മറ്റ് പലർക്കുമായി മറിച്ചു നൽകുകയും ചെയ്യുന്ന ഒരു പതിവ് ഈ അയ്യപ്പൻകുട്ടിക്കും സംഘത്തിനും ഉണ്ടായിരുന്നു എന്നുള്ളതും ഇപ്പോൾ ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണ പരിധിയിൽ വരുന്നുണ്ട്. ശബരിമലയിൽ ഈ കടകൾ ലേലത്തിനെടുക്കുന്ന ആളുകളിൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ കൂടുതലായി വരുന്നു, മുസ്ലിങ്ങളുടെ ഒരു അധിനിവേശം ശബരിമലയിലെ കടകളിലൊക്കെ ഉണ്ടാകുന്നു എന്നുള്ള തരത്തിൽ സംഘപരിവാർ ഗ്രൂപ്പുകളിലൊക്കെ വലിയ പ്രചരണമുണ്ടായിരുന്നു. ആ പ്രചരണം ഉണ്ടാകുന്നതിനുള്ള കാരണം എന്താണ് എന്ന് യഥാർത്ഥത്തിൽ ഈ സംഘപരിവാറുകാർ അന്വേഷിച്ചു പോയാൽ അത് അയ്യപ്പൻകുട്ടിയിലെത്തി നിൽക്കും. കാരണം അയ്യപ്പൻകുട്ടിയുടെ ഇടം വലം നിൽക്കുന്നവർ രണ്ടുപേരും മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ തന്നെയാണ്, മുഹമ്മദ് സുനീർ അടക്കമുള്ള ആളുകൾ. അവരാണ് ശബരിമലയിലെ കടകളുടെ ലേല പ്രക്രിയയിൽ അവിടെ മുടി ചൂടാ മന്നന്മാരായി നിൽക്കുന്നത്. പണ്ട് 50 ലക്ഷം രൂപ ഉള്ളപ്പോഴും ഇപ്പോൾ ഈ മഹാമാരി കാരണം ആളുകൾ വരാത്ത ഘട്ടത്തിൽ അത് 1 ലക്ഷം രൂപയായപ്പോഴും ലേലം പിടിക്കാൻ അവർ തന്നെയാണുള്ളത്. പല പേരുകളിൽ പല രൂപങ്ങളിൽ അവർ പ്രത്യക്ഷപ്പെടും. അങ്ങനെ ലേലത്തിനെടുക്കുന്ന സംഗതികൾ പലർക്കായി മറച്ചു നൽകും. സ്വാഭാവികമായി കച്ചവടമാണ്, ഏത് മതസ്ഥർ വേണമെങ്കിലും കച്ചവടം നടത്താൻ താല്പര്യത്തോടു കൂടി വരും. അതിൽ നിന്ന് പൈസ പോക്കറ്റിലിട്ടുകൊണ്ട് അയ്യപ്പൻകുട്ടിയും സംഘവും പോകും. ബാക്കിയുള്ള ബി ജെ പിക്കാർ അയ്യപ്പൻകുട്ടിയും സംഘവും അത് മുസ്ലിമിന് മറിച്ചു വിറ്റത് അറിയാതെ മുസ്ലിം അധിനിവേശം ഉണ്ടാകുന്നു ശബരിമലയിൽ നിന്ന് പരിതപിക്കും. ഇവിടെ മണിയൻപിള്ള എന്ന ഒരു കച്ചവടക്കാരൻ നൽകിയ പരാതിയാണ് ഇപ്പോൾ ഗൗരവമുള്ള ഒരു അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിച്ചിരിക്കുന്നത്. കാരണം ഈ മണിയൻപിള്ള അത് 2 ലക്ഷം രൂപയ്ക്ക് ലേലത്തിനെടുക്കാം എന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷേ ഈ അയ്യപ്പൻകുട്ടി തന്റെ സ്വാധീനം ഉപയോഗിച്ച് താനത് കൂടിയ തുകയ്ക്ക് എടുക്കുമെന്നൊക്കെ പറഞ്ഞ് ഏറ്റവും ഒടുവിൽ 1.5 ലക്ഷം രൂപയ്ക്ക് ആ കടമുറികൾ സംഘടിപ്പിക്കുകയായിരുന്നു. അപ്പോൾ ലേലത്തിൽ പോലും കൃത്രിമത്വം ഉണ്ടാക്കുന്നതിന് ഉദ്യോഗസ്ഥരെ പ്രേരിപ്പിച്ചുകൊണ്ട് ഈ അയ്യപ്പൻകുട്ടി ബി ജെ പിയുടെ പത്തനംതിട്ട ജില്ലാ വൈസ് പ്രസിഡന്റ് നടത്തിയ ഇടപെടലുകൾ അത് ദുരൂഹമാണ് എന്നുള്ള നിലയിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. സംഘപരിവാറുകാർ പരിതപിക്കുന്നത് പോലെ അയ്യപ്പന്റെ സന്നിധിക്ക് ചുറ്റും കച്ചവടം നടത്തുന്നതിന് മുസ്ലിങ്ങളെ കൊണ്ടുവന്ന് അട്ടിമറി നടത്താൻ ശ്രമിക്കുന്നത് മറ്റാരുമല്ല, നിങ്ങളുടെ ഒരു നേതാവ് തന്നെയാണ് എന്ന് തിരിച്ചറിയുക.